പ്രിയമുള്ളവരെ, വളരെ പ്രധാനമുള്ള ഒരു വിഷയത്തെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ റമദാനിനെ അതിന്റെ എല്ലാ ബഹുമാനങ്ങളോടെയും എല്ലാ ആദരവുകളോടെയും സ്വീകരിക്കുവാനും റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മുത്തഖീങ്ങളിൽ പെടുവാനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വലിയൊരു അഭിലാഷവും വലിയൊരു ആഗ്രഹവുമാണ്. മറ്റുള്ള എല്ലാ വർഷങ്ങളിലും വ്യത്യസ്തമായി ഇൻഷാല്ലാ ഒരു വിശുദ്ധമായ റമദാനിനെ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത് എന്നും എന്താണ് റമദാൻ മാസത്തിനെ സ്വീകരിക്കുന്ന ഒരു മുഅ്മിൻ ചെയ്യേണ്ടത് എന്നും എങ്ങനെയാണ് അവന്റെ കൽബിനെ അവൻ പാകപ്പെടുത്തിയെടുക്കേണ്ടത് എന്നുമെല്ലാം വളരെ വിശാലമായി നമുക്ക് പഠിക്കുകയും നമുക്ക് മനസ്സിലാക്കുകയും എല്ലാം ചെയ്യണം. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. റമദാനിനെ സ്വീകരിക്കാനുള്ള ഒരു അസുലഭ നിമിഷവും ഒരു സാഹചര്യവും ഒരു സന്ദർഭവുമാണ് നമ്മുടെ മുന്നിൽ കൈവന്നിരിക്കുന്നത്. നിരന്തരമായി റബ്ബിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കണം, അല്ലാഹുവേ റമദാൻ ഞങ്ങൾക്ക് നീ എത്തിക്കണേ. അല്ലാഹുമ്മ ബല്ലിഗനാ റമദാൻ, ബല്ലിഗനാ റമദാൻ, ബല്ലിഗനാ റമദാൻ, റമദാൻ ഞങ്ങൾക്ക് നീ എത്തിക്കണേ റബ്ബേ, റമദാൻ ഞങ്ങൾക്ക് നീ എത്തിക്കണേ അല്ലാ. വിശുദ്ധ റമദാൻ ഒരു മുഅ്മിനിലേക്ക് കടന്നു വരുമ്പോ അവന്റെ മനസ്സ് വല്ലാതെ സന്തോഷിക്കുകയാണ്, അവന്റെ മനസ്സ് വല്ലാതെ ആനന്ദിക്കുകയാണ്, അവന്റെ മനസ്സ് വല്ലാതെ കുളിരണിയുകയാണ്. ജീവിതത്തിൽ തെറ്റുകൾ ചെയ്യാത്തവരുണ്ടാകുമോ? പാപങ്ങൾ സംഭവിച്ചു പോകാത്തവരുണ്ടാകുമോ? എന്നാൽ റമദാൻ ആ വാചകത്തിന്റെ അർത്ഥം തന്നെ റമദാൻ എന്ന് പറഞ്ഞാൽ കരിച്ചു കളയുക എന്നാണ്. എല്ലാ പാപങ്ങളെയും കരിച്ചു കളയുന്ന മാസമല്ലേ റമദാൻ? ആ റമദാൻ വരുന്നു എന്നറിയുമ്പോ ഒരു വിശ്വാസിക്കുണ്ടാകുന്ന സന്തോഷോ, അല്ലാഹുവേ റമദാൻ വിളിപ്പാടകല വച്ച് ഞങ്ങളെ റൂഹിനെ നീ തിരിച്ച് വിളിക്കല്ലേ അല്ലാ. റമദാനിന്റെ അടുത്ത് വച്ച് മരണപ്പെടേണ്ടി വരിക. ശബാൻ മാസമാണ്, വലിയ ബറക്കത്തുള്ള പുണ്യമുള്ള മാസമാണ്. പക്ഷേ റമദാനിലേക്കൊന്ന് എത്തിയിരുന്നെങ്കിൽ എന്തൊരു സന്തോഷമാണല്ലേ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നിരന്തരമായി റബ്ബിനോട് ചോദിച്ചു കൊണ്ടേയിരിക്കണം. അല്ലാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ. റമദാനിനെ സ്വീകരിക്കാനുള്ള സർവ തൗഫീഖും സന്മനസ്സും സൗഭാഗ്യവും അല്ലാഹു നിന്റെ സാധുക്കളായ അടിയാറുകളായ ഞങ്ങൾക്ക് നീ നൽകണേ റബ്ബേ. പ്രിയമുള്ളവരെ,
മഹാന്മാരുടെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു ചെന്നു കഴിഞ്ഞാൽ അവരെല്ലാവരും വല്ലാതെ കൊതിക്കുമായിരുന്നു. റമദാൻ ഒന്ന് വന്നിരുന്നെങ്കിലേ, റമദാനിന്റെ റമദാനിനെ സ്വീകരിച്ച മഹാന്മാർ അവരെങ്ങനെയായിരുന്നു, അവരുടെ സ്വഭാവം എന്തായിരുന്നു? മഹാനായ മഅലുബ്നു ഫദ്ല് റളിയല്ലാഹു അൻഹു പറയാണ്, മുൻഗാമികളായ ആളുകളെ, അവരതാ റമദാൻ എന്ന് പറയുന്ന മാസം, ആ റമദാൻ വരുന്നതിന് ആറു മാസക്കാലം മുൻപ് തന്നെ റമദാൻ അവരിലേക്ക് എത്തിച്ചു തരാൻ അവർ അല്ലാഹുവിനോട് ദുആ ചെയ്യുമായിരുന്നു. റമദാൻ ഞങ്ങൾക്ക് നീ എത്തിച്ചു തരണേ റബ്ബേ, റമദാൻ ഞങ്ങൾക്ക് നീ എത്തിച്ചു തരണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ആറ് മാസക്കാലം മുമ്പ് തന്നെ അവരല്ലാഹുവിനോട് ദുആ ചെയ്യുമായിരുന്നു അത്രേ. ആറ് മാസക്കാലം മുമ്പ് തന്നെ അവര് ദുആ ചെയ്യുകയാണ്, റമദാനിനെ എത്തിച്ചു തരണേ അല്ലാ, റമദാനിനെ എത്തിച്ചു തരണേ അല്ലാ. നമ്മളെ റജബ് മാസത്തിൽ തുടങ്ങിയിട്ടുണ്ട്. ആരൊക്കെയാണ് അത് കൃത്യമായി ദുആ ചെയ്തത്, അതിന്റെ പോരിശയങ്ങാനും അറിഞ്ഞാൽ ജീവിതകാലം മുഴുവനും റമദാനായിരുന്നെങ്കിലെന്ന് നിങ്ങൾ ആഗ്രഹിക്കുമായിരുന്നുവെന്ന് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ? അങ്ങനെയാകുമ്പോ ദുആ ചെയ്യാതിരിക്കാൻ കഴിയുമോ? ആ റമദാനിനെ ആശിക്കാതിരിക്കാൻ കഴിയുമോ? ആ റമദാൻ വരുന്നത് സന്തോഷിക്കാതിരിക്കാൻ കഴിയുമോ? സുബ്ഹാനല്ലാഹ്, ചിലർക്കൊക്കെ റമദാൻ വരുന്നു എന്നറിയുമ്പോ വലിയ ടെൻഷനാണത്രേ. റമദാന്, ആ റമദാനിന് മുമ്പ് തന്നെ എല്ലാം ഒരുങ്ങിയാൽ വലിയ റാഹത്താവും. എത്രത്തോളം എന്നറിയോ? റമദാൻ കഴിഞ്ഞ ഒരു പെരുന്നാൾ വരും അല്ലേ? ആ പെരുന്നാളിലേക്ക് ഇടാനുള്ള ഡ്രസ് വരെ റമദാനിന് മുമ്പ് ഒരുക്കി വച്ചാൽ വലിയ ഖൈറാണ്. ഈ റമദാനിൽ നമ്മൾ വേറെ ഒരു പരിപാടിക്ക് നിൽക്കരുത്. റമദാനിൽ വേറൊരു പരിപാടിക്ക് നിൽക്കരുത്. റമദാൻ ഇബാദത്തിന്റെ മാസമാണ്. ആ ഒരു മാസം പൂർണ്ണമായി അള്ളാഹുവിന്റെ മുന്നിൽ ഇബാദത്തിലായി ചെലവഴിക്കാൻ ആർക്കെങ്കിലും കഴിഞ്ഞാൽ ഒരു വലിയ ഭാഗ്യവാന്മാരാണ്. അതുകൊണ്ടാണ് റമദാന് വരാനിന് 10 ദിവസം മുമ്പുള്ളപ്പോൾ തന്നെ റമദാൻ വിളിപ്പാടകലെ എന്ന ഒരു വിഷയം ഇവിടെ സംസാരിക്കാൻ തന്നെ കാരണം, റമദാൻ വരുന്നതിന് മുമ്പ് റമദാനിലെ കഴിഞ്ഞ എല്ലാം ഒരുക്കവും നടത്തിയിരിക്കണം. റമദാനിലേക്ക് വേണ്ട അരികള്, റമദാനിലേക്ക് വേണ്ട എന്തൊക്കെ സാധനങ്ങൾ അല്ലെ, മുളക് പൊടിച്ചു വെക്കുക, അതുപോലെ തന്നെ എണ്ണ ആട്ടി വെക്കുക, അതുപോലെ തന്നെ അരി പൊടിച്ചു വെക്കാനുള്ളവർ അരി പൊടിച്ചു വെക്കുക, അങ്ങനെ റമദാനിലേക്കുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇപ്പോൾ തന്നെ നടത്തിക്കഴിഞ്ഞാൽ റമദാനിൽ അങ്ങനത്തെ പണികളൊന്നും ഉണ്ടാകാൻ പാടില്ല. റമദാൻ മുഴുവൻ അവർ ഫ്രീ ആയി ഇബാദത്തിന്റെ മാസമായി മാത്രം കാണണം. എത്രത്തോളം ഞാൻ പറഞ്ഞു, പെരുന്നാളിനിടാനുള്ള ഡ്രസ് വരെ ഇപ്പോൾ നമ്മൾ വാങ്ങിച്ചു വെക്കുകയാണെങ്കിൽ വലിയ ഖൈറാണ്. ഉസ്താദേ, അപ്പോഴേക്ക് ഫാഷൻ മാറിപ്പോകും എന്നൊക്കെയാണ് ചിലരുടെ പരിഭവങ്ങൾ. അങ്ങനെ പരിഭവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല റമദാൻ 30 ദിവസവും നോമ്പെടുത്ത് അല്ലെങ്കിൽ റമദാനിനെ വേണ്ടുവോളം സ്വീകരിച്ച് ആദരിച്ച് ഇബാദത്ത് ചെയ്തവർക്കാണ് പെരുന്നാൾ. അപ്പൊ ആ പെരുന്നാളിന് ഇടാനുള്ള ഡ്രസ്സ് ഇടാനുള്ള അവകാശം ആർക്കാണ്?
റമളാനിനെ ആദരിച്ചവർക്കും റമളാനിനെ ബഹുമാനിച്ചവർക്കുമുള്ള അവകാശമാണ് പെരുന്നാളിന് ഡ്രസ് ഇടാനുള്ള അവകാശം. അല്ലാതെ റമളാനിനെ ആദരിക്കുകയും റമളാനിനെ ബഹുമാനിക്കുകയും ഒന്നും ചെയ്യാതെ പെരുന്നാളിന്റെ അന്ന് മാത്രം ഒരുങ്ങാൻ ആരാണ് പഠിപ്പിച്ചത്? സുബ്ഹാനല്ലാഹ്. റമളാനിന് യാതൊരു ബഹുമാനവും യാതൊരു വിലയും കൽപ്പിക്കാതെ റമളാനിന്റെ ഭാഗമായി കൊണ്ടുവരുന്ന ഒരു പെരുന്നാൾ, അത് റമളാനുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ആ പെരുന്നാളിന്റെ അന്ന് സന്തോഷിക്കാനുള്ള ശരിയായ അവകാശം ആർക്കാണ്? റമളാനിനെ ബഹുമാനിച്ചവർക്കാണ്. അതില്ലാത്തവർക്ക് എന്ത് പെരുന്നാൾ? പെരുന്നാളിന്റെ അന്ന് മാത്രം ഒരുങ്ങിയത് കൊണ്ടായോ? ഇല്ല. ഞാൻ പറയുന്നത് റമളാനിനെ നമ്മൾ സ്വീകരിക്കണം. അതിനെ റമളാനായാൽ എല്ലാവരും അങ്ങാടികളിലൂടെ കറങ്ങിത്തിരിയുക, അങ്ങനെയുള്ള പരിപാടികളൊന്നും ചെയ്യാൻ പാടില്ല. അതെല്ലാം ഇപ്പോൾ തന്നെ റെഡിയാക്കി വെച്ച് അത്യാവശ്യമായി വീട്ടിലേക്ക് വേണ്ടി വരുന്ന സാധനങ്ങൾ, അതൊരു പക്ഷേ നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യമായി വേണ്ടി വരുന്ന കൂടുതൽ ദിവസം സൂക്ഷിക്കാൻ കഴിയാത്ത സാധനങ്ങളൊക്കെ ഉണ്ടാകും. ആ സാധനങ്ങള് ഒരു പക്ഷേ അന്നാന്ന് വാങ്ങേണ്ടി വരും. അതൊരു പക്ഷേ ഫിഷാവാം, മത്സ്യമാവാം, അല്ലെങ്കിൽ തക്കാളിയും അതുപോലെ തന്നെ ഉള്ളിയും അതുപോലെയുള്ള സാധനങ്ങൾ, അതൊരു പക്ഷേ അന്നാന്ന് അല്ലെങ്കിൽ രണ്ട് ദിവസം മുമ്പ് അല്ലെങ്കിൽ അഞ്ച് ദിവസം മുമ്പൊക്കെ വാങ്ങേണ്ടി വരും. അതേ സമയത്ത് മറ്റു സാധനങ്ങളെല്ലാം നമ്മൾ റമദാനിലേക്ക് വേണ്ടി മുൻകൂട്ടി തയ്യാർ ചെയ്താൽ പിന്നെ റമദാനിൽ അതിനു വേണ്ടി ഇറങ്ങാനോ അതിനു വേണ്ടി ഓടാനോ അതിനു വേണ്ടി പോകാനോ ഒന്നും നമുക്ക് ആവശ്യമുണ്ടാവുകയില്ല. അതുകൊണ്ട് റമദാൻ ഒരു ഇബാദത്തിന്റെ മാസമാണ്. ആ റമദാനിനെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങള് ഓ മദനീയം കുടുംബങ്ങളെ നമ്മൾ മുൻകൂട്ടി നടത്തണേ. ഒരു മാസക്കാലം മുഴുവനും നോമ്പനുഷ്ഠിക്കുവാനും ഇബാദത്ത് ചെയ്യുവാനും ഖുർആൻ ഓതുവാനും ഇൽമ് പഠിക്കുവാനും തറാവീഹ് നിസ്കരിക്കുവാനും അതേ സമയം ചെലവഴിക്കുന്നതിന് വേണ്ടി നേരത്തെ തന്നെ ഒരുങ്ങണേ. ആ ഒരുക്കം നല്ല ഒരു ഒരുക്കമാണ്. ആ ഒരുക്കം ആരെങ്കിലും ഒരുങ്ങിയാൽ സുബ്ഹാനല്ലാഹ് വലിയ സന്തോഷമായി തീരും. എല്ലാവരും നേരത്തെ തന്നെ ഡ്രസ്സ് എടുത്ത് വെക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടായാൽ നമ്മുടെ കച്ചവടക്കാർക്കും അത് വലിയ ഗുണമാണ്. അവർക്കും നല്ല റാഹത്തോടെ നോമ്പെടുക്കാമല്ലോ, അവർക്കും അതൊരു സൗകര്യമാണ്. അങ്ങനെ ഒരു സിസ്റ്റം നമ്മുടെ സമൂഹത്തിൽ കടന്നു വന്നാൽ, അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ ഉടലെടുത്താൽ അത് വലിയ ഗുണമല്ലേ, അത് വലിയ ഖൈറല്ലേ. ഈ ഒരു റമദാൻ എങ്കിലും അങ്ങനെ ഒന്ന് ചിന്തിച്ചാലോ, പെരുന്നാളിന് വേണ്ട ഡ്രസ്സുകൾ നേരത്തെ തന്നെ എടുത്താലോ, ഇതെന്താണ് ഉണ്ടാകുന്നത്? സുബ്ഹാനല്ലാഹ്. റമദാനിന്റെ നല്ല ദിവസങ്ങളില്, പ്രത്യേകിച്ച് അവസാനത്തെ പത്തുകളില് നമ്മുടെ സ്ത്രീ സമൂഹം എവിടെയാണ്? അവർ നടുറോഡുകളിലല്ലേ? അവർ അങ്ങാടികളിലല്ലേ? അവർ ഷോപ്പിംഗ് കോംപ്ലക്സ് ഷോപ്പിംഗിലല്ലേ? അവര് അതാ നാട് നീളെ എല്ലാ ഷോപ്പുകളും കയറിയിറങ്ങുകയാണ്. റമദാൻ അങ്ങനെ അതേ ഒരു ഷോപ്പിംഗ് മാസമാണോ? അല്ല അല്ല, റമദാൻ ഒരു ഷോപ്പിംഗ് മാസമല്ല. ഇത് റമദാനിൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ തന്നെ എന്റെ മദനീയ കുടുംബങ്ങളോട് പറയുകയാണ്, നിങ്ങളൊന്ന് മനസ്സ് വച്ചാൽ എല്ലാവരെയും നന്നാക്കാൻ നമുക്ക് കഴിഞ്ഞു കൊള്ളണമെന്നില്ല. നമ്മൾ സ്വന്തമൊന്ന് തീരുമാനിച്ച്, ഒന്ന് നേരത്തെ അങ്ങൊന്ന് തീരുമാനിച്ച് നമ്മൾ അതേ അങ്ങനെ ഒരു
ഒരു ഒരുക്കം ഒരുങ്ങിയാൽ അത് ഏത് ഡ്രസ്സാവട്ടെ, ഇപ്പോൾ ഒരു പക്ഷേ ഡ്രസ് വാങ്ങുമ്പോൾ നല്ല വില കുറഞ്ഞ് നല്ല ഡ്രസ്സുകൾ കിട്ടാൻ സാധ്യതയുണ്ട്. അതേ സമയത്ത് നല്ല സീസൺ ടൈം ആകുമ്പോ ഇപ്പോൾ 1000 രൂപക്ക് കിട്ടുന്ന ഡ്രസ് സീസൺ സമയങ്ങളില് 2000 രൂപ കൊടുക്കേണ്ടി വരും. അപ്പോഴും ലാഭം നമുക്ക് തന്നെയല്ലേ? അതുകൊണ്ട് നേരത്തെ ഒരു ഒരുക്കം നമ്മൾ ഒരുങ്ങിയാൽ അത് വലിയ ഒരു സമൂഹത്തില് വലിയ ചലനമുണ്ടാക്കും, വലിയ മാറ്റമുണ്ടാക്കുന്നതാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഈ ഒരു റമദാൻ അങ്ങനെ ആയിക്കോട്ടെ അല്ലേ? എന്തെങ്കിലും ഒരു ചേഞ്ച് നമുക്ക് വേണ്ടേ? എല്ലാ റമദാനും ഒരുപോലെ ആയാൽ ശരിയാവോ? അത് പറ്റൂല. ഈ റമദാനിൽ ഒരു മാറ്റം, ഈ റമദാനിൽ ഒരു ചേഞ്ച്. നേരത്തെ തന്നെ ഒരുങ്ങ, എല്ലാ ഒരുക്കങ്ങളും, ആവശ്യമായ സാധനങ്ങൾ വേണ്ടി മാത്രം അങ്ങാടികളിലേക്ക് പോകേണ്ട സമയം വരുമ്പോ ആ പോകേണ്ട മട്ടത്തിലും കോലത്തിലും പോവുക. എല്ലാവരും അക്കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ പറയുന്നത്, മുൻഗാമികളായ ആളുകൾ അവർ റമദാനിന്റെ 6 മാസം മുമ്പ് അവർ അല്ലാഹുവിനോട് ദുആ ചെയ്യും, അല്ലാഹുമ്മ ബല്ലിഗ്നാ റമദാൻ, അല്ലാഹുവേ റമദാൻ ഞങ്ങൾക്ക് നീ എത്തിക്കണേ അല്ലാ. അങ്ങനെയൊരു ദുആ എന്തൊരു നല്ല ദുആയാണ്, എന്തു നല്ല റാഹത്താണ്, എന്തൊരു നല്ലൊരു സന്തോഷമാണ്, എന്തൊരു സമാധാനമാണ്. ദുആണ് എല്ലാ ദിവസവും മഹാന്മാര് ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുവേ റമദാൻ ഞങ്ങൾക്ക് നീ എത്തിക്കണേ അല്ലാ 6 മാസം മുമ്പ്. എന്നാൽ മഹാനായ മഅ്ലബ്നു ഫദ്ല് റളിയല്ലാഹു അൻഹു പറയുകയാണ്, റമദാൻ കഴിഞ്ഞാലോ പിന്നീട് വരുന്ന 6 മാസക്കാലം അവർ അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നത്, അല്ലാഹുവേ അവര് ദുആ ചെയ്യുന്നത് അയ്യതഖബ്ബലു മിൻഹും, അതേ റമദാൻ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ, അല്ലാഹുവേ റമദാൻ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ, റമദാൻ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ. അവരല്ലാഹുവിനോട് ദുആ ചെയ്യല്, റമദാൻ വരുന്നതിന് മുമ്പ് 6 മാസം മുമ്പ് റമദാൻ എത്തിക്കണേ അല്ലാ, റമദാൻ കഴിഞ്ഞു കഴിഞ്ഞാലോ റമദാൻ പിന്നീട് വരുന്ന 6 മാസക്കാലം റമദാൻ സ്വീകരിക്കണേ അല്ലാ, റമദാൻ സ്വീകരിക്കണേ അല്ലാ, റമദാൻ സ്വീകരിക്കണേ അല്ലാ. അങ്ങനെ റമദാൻ സ്വീകരിക്കാൻ വേണ്ടി ദുആ ചെയ്യുകയാണ്. എന്താണല്ലേ അവരുടെ മനസ്സ്, എന്താണല്ലേ അവരുടെ കൽബ്, എന്താണല്ലേ അവരുടെ ഹൃദയം? നമ്മളും അങ്ങനെയല്ലേ ചിന്തിക്കേണ്ടത്, നമ്മളും അങ്ങനെയല്ലേ ആവേണ്ടത്? അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മഹാനായ കാന യഹ്യ ഇബ്നു അബി കസീർ റഹിമഹുല്ലാ, വലിയ മഹാനാണ്. ആ മഹാനവരുകളെ അവരെങ്ങനെയായിരുന്നു എന്നറിയുമോ? അവര് വിശുദ്ധമായ റമദാൻ മാസം അടുത്തു വന്നാൽ, റമദാൻ വെളിപ്പാടകലെ വന്നു നിന്നാൽ, നമുക്കും റമദാൻ വെളിപ്പാടകലെയാണ്. ദിവസങ്ങൾ കഴിഞ്ഞാൽ ആ സുന്ദരമായ ദിനം വരികയായി. ചിലർക്ക് റമദാൻ വരുമ്പോ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ടെൻഷനാണ്, ഉസ്താദേ റമദാൻ വന്നാൽ പകല് ഭക്ഷണം കഴിക്കാൻ കഴിയൂലല്ലോ. സുബ്ഹാനല്ലാഹ്, റമദാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ആകപ്പാടെ പ്രശ്നമാണല്ലോ, പിന്നെ നോമ്പ് നോൽക്കണമല്ലോ. അങ്ങനെ ചിന്തിക്കുന്നവരും ഉണ്ട്, ഇല്ലാതില്ല. റമദാൻ വരുമ്പോഴേക്ക് വല്ലാത്ത ഒരു വൈമനസ്യം, വല്ലാത്തൊരു ടെൻഷൻ. അഊദു ബില്ലാ, അല്ലാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ.
നോമ്പ് നോക്കണല്ലോ അല്ലേ. നോമ്പ് നോക്കല് വലിയ പ്രയാസമായി കരുതുന്ന ആളുകളുണ്ട്. എല്ലാ ദിവസവും നല്ല സുഭിക്ഷമായ ഭക്ഷണം കഴിക്കുന്നവർ, അങ്ങനെയുള്ള ചില ആളുകൾ റമദാൻ വരുമ്പോ സുബ്ഹാനല്ലാഹ് ആരും കാണാതെ ഏതെങ്കിലും ഹോട്ടലുകളിൽ കയറി നല്ല ഭക്ഷണം കഴിച്ച് തടിതപ്പുന്ന ആളുകളും ഉണ്ടായിരുന്നു, ഉണ്ട് ചില സ്ഥലങ്ങളിൽ ചില ആളുകൾ. നഊദുബില്ലാഹ്, എത്ര വലിയ അപരാധമാണ് അവർ ചെയ്യുന്നത്. റമദാൻ മാസത്തിലെ നോമ്പ് നഷ്ടപ്പെടുത്തുകയോ ഒരിക്കലും പാടില്ല, ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. റമദാൻ മാസത്തിലെ നോമ്പെടുക്കാൻ മുഅ്മിനായ മനുഷ്യന് കൽബ് കൊണ്ട് ആശിക്കേണ്ടതാണ്. ഒന്ന് റമദാൻ വന്നിരുന്നെങ്കിലേ, എന്തൊരു റാഹത്താണ് അല്ലേ. പകൽ മുഴുവനും നോമ്പെടുത്ത് ഖുർആനൊക്കെ പാരായണം ചെയ്ത് ആ നോമ്പ് തുറക്കുന്ന സമയത്ത് നോമ്പൊക്കെ തുറന്ന് രാത്രി തറാവീഹും നിസ്കാരവും കഴിഞ്ഞ് അങ്ങനെയുള്ള ഒരു റമദാൻ, എന്തൊരു റാഹത്താണ്. അൽഹംദുലില്ലാഹ്, റബ്ബിനോട് എല്ലാവരും അല്ലാഹുവിനോട് നിരന്തരമായി തേടണം. ചില ആളുകൾ വിളിച്ച് കരയാണ്, ഉസ്താദേ എനിക്ക് നോമ്പ് നോക്കാൻ കഴിയൂല, ഞാൻ അങ്ങനെയുള്ള ഒരു രോഗിയാണ്, എനിക്ക് ശാരീരികമായി നോമ്പ് നോൽക്കാനുള്ള ഒരവസ്ഥയിലല്ല ഞാൻ ഉള്ളത്. പക്ഷേ അങ്ങനെയുള്ളവർക്കും റമദാനിനെ ആശിക്കാം കേട്ടോ, റമദാൻ വരുമ്പോൾ സന്തോഷിക്കാം കേട്ടോ. നോമ്പ് നോക്കാൻ കഴിവുള്ളവർക്ക് മാത്രമേ നോമ്പ് നോൽക്കൽ നിർബന്ധമുള്ളൂ. നോമ്പ് നോൽക്കാൻ സാധിക്കാത്തവർക്ക് നോമ്പ് നോൽക്കൽ നിർബന്ധമില്ല. നോമ്പ് നിർബന്ധമാർക്കാണ്? നോമ്പ് നോൽക്കാൻ കഴിവുള്ളവർ. ശാരീരികമായി രോഗിയായ ഒരാൾ, അയാൾക്ക് എല്ലാ ദിവസവും അദ്ദേഹത്തിന്റെ രോഗം ഒരുപക്ഷെ രണ്ട് കിഡ്നിയും അദ്ദേഹത്തെ എടുത്തു മാറ്റി പുതിയൊരു കിഡ്നി അദ്ദേഹത്തിന് ഫിറ്റ് ചെയ്ത്, അങ്ങനെ എല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിലോ മാസത്തിലോ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അങ്ങനെ രോഗിയായ ഒരാൾ, അയാൾക്ക് നോമ്പ് നോൽക്കൽ നിർബന്ധമില്ല. നോമ്പ് നോൽക്കാൻ ശാരീരികമായി കഴിവുള്ളവര് മാത്രമേ നോമ്പ് നോൽക്കാൻ പാടുള്ളൂ. അപ്പൊ നോമ്പ് നോൽക്കുന്നവർക്ക് മാത്രമേ റമദാൻ അനുകൂലമായും റമദാന് കൊണ്ട് സന്തോഷിക്കാൻ പറ്റുകയും ഉള്ളൂ എന്നുണ്ടോ? അങ്ങനെയില്ല. നോമ്പ് നോൽക്കാൻ കഴിയാത്ത ആളുകൾക്കും റമദാൻ വലിയ അനുഗ്രഹം തന്നെയാണ്. അദ്ദേഹത്തിന് നോമ്പ് നോക്കാൻ കഴിയുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ അദ്ദേഹത്തിന് നോമ്പ് കാലത്ത്, നോമ്പ് കാലത്ത് റമദാനിൽ അദ്ദേഹത്തിന് മറ്റു ഇബാദത്തുകൾ ചെയ്താൽ, ഒരു അൽഹംദുലില്ലാ പറഞ്ഞാൽ, ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ, ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ, ഒരു അഞ്ചു വക്ത് നിസ്കാരം അയാൾ നിസ്കരിച്ചാൽ, മറ്റു മാസങ്ങളിൽ നിസ്കരിക്കും പോലെയല്ല, മറ്റു മാസങ്ങളിൽ ദിക്ര ചൊല്ലും പോലെയല്ല, മറ്റു മാസങ്ങളിൽ ഖുർആൻ ഓതും പോലെയല്ല, റമദാനിലെ ഓരോന്നിനും വലിയ മഹത്വം തന്നെയല്ലേ. വിശാലമായി അങ്ങോട്ടൊന്നും കടന്നു പോകുന്നില്ല, നമുക്കത് സംസാരിക്കാനുണ്ട്. റമദാനിലെ പ്രഭാഷണങ്ങൾ ഇൻഷാല്ലാഹ് അതിലൊരുപാട് സുന്ദരമായ അറിവുകൾ നമുക്ക് പരസ്പരം പങ്കുവെക്കാനുണ്ട്. അല്ലാഹ് തൗഫീഖ് നൽകണേ റഹ്മാനേ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അല്ലാഹുവേ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ. അല്ലാഹ് തൗഫീഖ് നൽകണേ നാദാ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അല്ലാഹു നമ്മളെ
സ്വീകരിക്കട്ടെ. അല്ലാഹുവേ ഇജാബത്തുള്ളവരാക്കി റമദാനിനെ അതിൻ്റെ ബഹുമാന ആദരവുകളോടെ സ്വീകരിക്കാനുള്ള തൗഫീഖും എല്ലാ സാഹചര്യങ്ങളും നീ ഞങ്ങൾക്ക് നൽകണേ. അല്ലാ എന്റെ നല്ലവരായ മദനീയം കുടുംബങ്ങളോടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, റമദാൻ വരുന്നതിനെ നിങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കാൻ തയ്യാറാവണേ. എന്താണ് മഹാനായ യഹ്യ ഇബ്നു അബി കഫീർ റഹിമഹുല്ലാ അവര് ദുആ ചെയ്തിരുന്നത്? യദുഉ ഹളറത്ത ഷഹ്റി റമദാൻ. റമദാൻ മാസം വിളിപ്പാടകളെത്തിയാൽ അവർ ഇപ്രകാരം ദുആ ചെയ്യുമായിരുന്നു. അല്ലാഹുമ്മ സല്ലിന്നീ ലിറമദാൻ. അല്ലാഹുവേ നീ എന്നെ റമദാനിലേക്ക് എത്തിക്കണേ. അല്ലാ റമദാനിലേക്ക് നീ എന്നെ എത്തിക്കണേ. അല്ലാ അല്ലാഹുമ്മ സല്ലിം നീ ലി റമദാൻ വസല്ലിം ലീ റമദാൻ. റമദാൻ എനിക്ക് നീ സലാമത്താക്കണേ റബ്ബേ. റമദാനിലേക്ക് നീ എന്നെ എത്തിക്കണേ അല്ലാ. റമദാൻ നീ എനിക്ക് സലാമത്താക്കണേ അല്ലാ. നമ്മളും ദുആ ചെയ്യേണ്ട ദുആയാണ്. അല്ലാഹുമ്മ സല്ലിംനി ലി റമദാൻ. എല്ലാവരും ദുആ ചെയ്യ്. അല്ലാഹുമ്മ സല്ലിംനി ലി റമദാൻ. അല്ലാഹുമ്മ സല്ലിംനി ലി റമദാൻ. അല്ലാഹുമ്മ സല്ലിംനി ലി റമദാൻ. അല്ലാഹുമ്മ ബല്ലിഗ്നാ റമദാൻ. അല്ലാഹുമ്മ ബല്ലിഗ്നാ റമദാൻ. അല്ലാഹുമ്മ ബല്ലിഗ്നാ റമദാൻ. റമദാൻ ഞങ്ങൾക്ക് നീ എത്തിക്കണേ അല്ലാ. റമദാൻ എത്തിച്ചാൽ മാത്രം മതിയോ പോരാ? വസല്ലിം ലീ റമദാൻ. റമദാൻ എനിക്ക് നീ സലാമത്തുള്ളതാക്കണേ റബ്ബേ. എല്ലാവിധ വിഷമങ്ങളിൽ നിന്നോ എല്ലാ കുറവുകളിൽ നിന്നോ റമദാനിൽ എന്നെ നീ കാക്കണേ റബ്ബേ. ഒരു കുറവുമില്ലാത്ത നോമ്പ്, ഒരു കുറവുമില്ലാത്ത റമദാൻ, ഒരു കുറവുമില്ലാത്ത നിസ്കാരങ്ങള്, ഒരു കുറവുമില്ലാത്ത അതേ തറാവീഹ് നിസ്കാരങ്ങള്, ഒരു കുറവുമില്ലാത്ത ഖുർആൻ ഓത്തുകള്, അങ്ങനെ ഒന്നിനും ഒരു കുറവ് വരാതെ നല്ല റാഹത്തോടെ സന്തോഷത്തോടെ റമദാനിനെ സ്വീകരിക്കുവാനും റമദാനിനെ കഴിച്ചുകൂട്ടുവാനും മാത്രമല്ല മഹാനവറുകൾ ദുആ ചെയ്യുകയാണ്. അല്ലാഹുവേ വസല്ലമോ മിന്നീ മുതഖബ്ബല. റമദാൻ എന്നിൽ നിന്നും കബൂലാക്കുന്ന റമദാനായി വിടവാക്കുന്നത് വിടവാങ്ങുന്നതാക്കണേ. അല്ലാ വതസല്ലമു മിന്നി മുതഖബ്ബല. റമദാൻ എന്നിൽ നിന്ന് സ്വീകരിച്ച് റമദാൻ എന്നെ പരിപൂർണമായി കബൂൽ ചെയ്യുന്ന ഒരു മാസമായി റമദാനിനെ നീ മാറ്റണേ എന്ന് റമദാൻ വരുന്നതിന് മുമ്പ് തന്നെ മഹാന്മാര് ദുആ ചെയ്യുകയാണ്. അതിന്റെ മഹത്വം അറിഞ്ഞാൽ
അതിന്റെ പോരിശ അറിഞ്ഞാൽ, അതിന്റെ പദവി അറിഞ്ഞാൽ, അതിന്റെ മഹത്വവും അതിന്റെ സ്വീകാര്യതയും അതിന്റെ ഗുണഗണങ്ങളുമെല്ലാം ഒരു മുഅ്മിനായ ഒരു മനുഷ്യൻ അറിയേണ്ടതുപോലെ അറിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. റമളാനിനെ സ്വീകരിക്കണോ, റമളാനിനെ സ്വീകരിക്കണോ. അല്ലാ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനേ. ആർക്കായി തൗഫീഖ് കിട്ടുക? എല്ലാവർക്കും കിട്ടൂല, ശ്രദ്ധിക്കണം. എല്ലാവർക്കും ഈ തൗഫീഖ് ലഭിക്കൂല. ഈ തൗഫീഖ് ആർക്കാണ് ലഭിക്കുന്നത്? അത് അല്ലാഹ് ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ കിട്ടുള്ളൂ. അല്ലാഹ് ഇഷ്ടപ്പെടാത്ത ഒരാൾക്ക് അത് ലഭിക്കുകയില്ല. അല്ലാഹുവിന്റെ പൊരുത്തം കിട്ടണോ, അല്ലാഹുവിന്റെ തൃപ്തി കിട്ടണോ. അല്ലാഹുവിന്റെ പൊരുത്തം കിട്ടിയാൽ, അല്ലാഹു നമ്മളെ ഇഷ്ടപ്പെട്ടാൽ ഒക്കെ ഭംഗിയോടെ നടക്കും, അതൊക്കെ റാഹത്തിൽ അങ്ങ് നടക്കും അല്ലേ. മഹാനായ ഇമാം ഗസ്സാലി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുന്ന് പറഞ്ഞില്ലേ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇദാ ഹബ്ബ അബ്ദൻ, ഒരു അടിമയെ അല്ലാഹ് ഇഷ്ടപ്പെട്ടാൽ, ഒരു അടിമയെ അല്ലാഹു ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, ഇസ്തഅമലുഹു ഫിൽ ഔഖാത്തിൽ ഫാദില ബിഫവാദിലിൽ അഅമാൽ, ഒരു അടിമയെ അല്ലാഹ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നല്ല നല്ല സമയങ്ങളില്, നല്ല നല്ല നേരങ്ങളില് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ കൊണ്ട് നന്മ ചെയ്യിപ്പിക്കുമത്രേ. അല്ലാഹ് ഇഷ്ടപ്പെട്ട ഒരു അടിമയായി നമ്മൾ മാറണം. അതിനെന്ത് വേണം? അതിനെന്താണ് വേണ്ടത്? അല്ലാഹ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അയാളെ കൊണ്ട് നന്മകൾ പ്രവർത്തിപ്പിക്കുന്നതാണ്. എന്നിട്ടോ മഹാനവറുകൾ പറയുകയാണ്, അല്ലാഹ് ഒരാളെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ സുബ്ഹാനല്ലാഹ് നല്ല നല്ല സമയങ്ങളില് അല്ലാഹു അയാളെ കൊണ്ട് തിന്മകൾ പ്രവർത്തിപ്പിക്കുന്നതാണ്. എന്നിട്ടോ സമയത്തെ അതേ അദ്ദേഹത്തെ അദ്ദേഹം അല്ലാഹു ഇഷ്ടപ്പെടാത്തയാളാണെങ്കിൽ അല്ലാഹു ഒരാളെ വെറുത്ത് കഴിഞ്ഞാൽ പവിത്രമായ സമയങ്ങളില് അല്ലാഹു അയാളെ മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യിപ്പിക്കും. എന്നിട്ടോ അവന്റെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനോട് കോപിക്കുന്നതാണ്. അല്ലാഹു അവനോട് കോപിക്കുന്നതിൽ കടുപ്പം കാണിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. എന്തേ കാരണം എന്നറിയോ? അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അല്ലാഹു ഒരാളെ ഇഷ്ടപ്പെടുന്നത്, അല്ലാഹു ഒരാളെ വെറുക്കുന്നത് വലിയൊരു വിഷയമാണ്. അത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. അല്ലാഹു എല്ലാവരും ഇഷ്ടപ്പെട്ടു കൊള്ളണമെന്നില്ല. അല്ലാഹു എല്ലാരെയും വെറുക്കില്ല. ആരാണ് ഈ വെറുക്കുന്നവര്? ആരാണ് ഇഷ്ടപ്പെടുന്നവര്?
റമദാൻ മാസം വരുമ്പോ നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ ആ മാസം വലിയൊരു പവിത്രമായ മാസമാണ്. ആ മാസത്തിൽ ധാരാളം ഖുർആൻ ഓതണം, ആ മാസത്തിൽ ധാരാളം നന്മ ചെയ്യണം, ആ മാസത്തിൽ ധാരാളം സദഖ കൊടുക്കണം, ആ മാസത്തിൽ അല്ലാഹുവിന് വേണ്ടി തറാവീഹ് നിസ്കരിക്കണം. അങ്ങനെ തുടങ്ങി ധാരാളം നന്മകൾ ആ മാസത്തിൽ ചെയ്ത് ആ മാസത്തെ ആദരിക്കണം, ബഹുമാനിക്കണം എന്ന് കരുതുന്ന ഒരു കൽബ്, ആ കൽബാണ് ഏറ്റവും വലുത്. ചെയ്യാൻ കഴിയുകയോ ഇല്ലയോ എന്നത് വേറെ വിഷയം. ചിലർക്ക് ചെയ്യാൻ കഴിയും, ചിലർക്ക് ചെയ്യാൻ കഴിയൂല. എല്ലാവർക്കും നോമ്പ് നോക്കാൻ കഴിഞ്ഞു കൊള്ളണമെന്നില്ലല്ലോ. അപ്പൊ എന്താണ് ഒരാളുടെ മനസ്സ്, ഒരാളുടെ കൽബ്, ഒരാളുടെ ഹൃദയം? അള്ളാഹു ബഹുമാനിച്ചതിനെ, അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കുവാനും ബഹുമാനിക്കുവാനുമുള്ള കൽബുണ്ടോ എങ്കിൽ അവിടെയാണ് പ്രധാനം. അതേസമയത്ത് അല്ലാഹു ബഹുമാനിച്ചതിനെ, അല്ലാഹു ആദരിച്ചതിനെ, ബറക്കത്തുള്ള സമയങ്ങളെ ആദരിക്കാതെ ബഹുമാനിക്കാതെ ഞാൻ ഇഷ്ടം ചെയ്യുന്നത് പോലെ ചെയ്യും എന്ന ഒരു ധാർഷ്ട്യ സ്വഭാവം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായാൽ ആ സ്വഭാവം അല്ലാഹുവിന് ഇഷ്ടമല്ല. അയാൾക്ക് നന്മ ചെയ്യാൻ കഴിയൂല. അയാൾക്ക് റമദാൻ മാസത്തില് അല്ലാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള ഇബാദത്തുകൾ ചെയ്യാൻ കഴിയൂല. അല്ലാഹു അയാളെ കൊണ്ട് തിന്മ ചെയ്യിപ്പിക്കും എന്ന് മാത്രമല്ല, അതിന്റെ കാരണമായി വലിയ ശിക്ഷകള് അയാൾക്ക് അല്ലാഹു നൽകുമേ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നല്ല ഗൗരവത്തോടുകൂടെ ശ്രദ്ധിക്കണേ. നല്ല നല്ല സമയങ്ങളെ അല്ലാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തില്, അല്ലാഹു പൊരുത്തപ്പെടുന്ന രൂപത്തില് ചെലവഴിക്കുമെന്ന ഒരു വിശാലമായ മനസ്സോടെ, ഒരു വിശാലമായ കൽബോടെ റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറായാൽ നമ്മുടെ വഴികളെ അല്ലാഹത്താക്കി തരുമേ, അല്ല സന്തോഷത്തിലാക്കി തരുമേ. അല്ലാഹുവേ, വിശുദ്ധ റമദാനിനെ സ്വീകരിക്കുവാനോ ധാരാളം അമലുകൾ ചെയ്യുവാനോ, ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും, ധാരാളം അഅമാലുകൾ ചെയ്യുവാനും നാദാ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ. അല്ലാ, റമദാനിന്റെ പവിത്രമായ ദിനരാത്രങ്ങളെ എങ്ങനെയാണോ സ്വീകരിക്കേണ്ടത്, എങ്ങനെയാണോ സ്വീകരിക്കേണ്ടത്, എങ്ങനെയാണോ സ്വാഗതം ചെയ്യേണ്ടത്, അതുപോലെ സ്വാഗതം ചെയ്യുവാനും റമദാനിന്റെ പവിത്രമായ ദിനരാത്രങ്ങളിൽ നിനക്ക് വേണ്ടി നോമ്പെടുക്കുവാനും ഇബാദത്തുകൾ ചെയ്യുവാനും സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും തറാവീഹ് നിസ്കരിക്കുവാനും നന്മകൾ ചെയ്യുവാനും സദഖ കൊടുക്കുവാനും നോമ്പ് ും അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ. അല്ലാ, ഞാൻ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഇനിയും നമുക്ക് റമദാനിനെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പ്രഭാഷണങ്ങൾ നടത്തേണ്ടതുണ്ട്. ഇൻഷാല്ലാ നാളെ കണ്ണൂർ ജില്ലയിലെ ചേലേരി എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് ഇൻഷാല്ലാ പ്രൗഢമായ പ്രഭാഷണങ്ങൾ നടത്തണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. കണ്ണൂർ ജില്ലയിലുള്ള പരിസര പ്രദേശങ്ങളിലുള്ള എല്ലാവരെയും നാളെ ചേലേരിയിലേക്ക്, വിശാലമായ ഗ്രൗണ്ടിലേക്ക് ക്ഷണിക്കുകയാണ്. പ്രത്യേകമായി സ്ത്രീകൾക്കുമൊക്കെ അതേ വലിയ സൗകര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്. എല്ലാവരും അവിടെ വരണം. ഇൻഷാ അല്ലാ നമുക്കവിടെ ഒരുമിച്ച് കൂടണം, നമുക്കവിടെ പങ്കെടുക്കണോ, നമുക്കവിടുന്ന് മദനീയത്തിന്റെ മജ്ലിസിൽ പങ്കെടുക്കണം, നമുക്ക് കാണണം, ഒരുമിച്ച് കൂടണം. അല്ലാഹുവേ തൗഫീഖ് നൽകണേ. അല്ലാഹു നമ്മുടെ എല്ലാ വിഷയങ്ങളും അല്ലാഹു റാഹത്തിലാക്കട്ടെ, സന്തോഷത്തിലാക്കട്ടെ. രണ്ടാം തീയതി നമ്മുടെ പരിപാടി നടക്കുന്നത് മുഅ്മിനീങ്ങളെ
കാസർഗോഡ് ജില്ലയിലെ ഉദ്യാപരം മഖാം ഉറൂസിലാണ് ആയിരം ജമാഅത്ത് എന്നറിയപ്പെടുന്ന വലിയ പ്രസിദ്ധരായ വലിയ മഹാന്മാർ കിടന്നുറങ്ങുന്ന മണ്ണാണ് ആ മഹാന്മാരുടെ ഉറൂസ്. അഞ്ച് വർഷത്തിൽ ഒരിക്കലാണ് നടന്നു വരാറുള്ളത്. ഇൻഷാല്ലാ രണ്ടാം തീയതി ആ മഹത്തായ ഉദ്യാപരം മഖാം ഉറൂസിൽ നമ്മൾ മദനിയത്തിന്റെ മജ്ലിസിൽ പങ്കെടുക്കും ഇൻഷാല്ലാ. നാളത്തെ വെള്ളിയാഴ്ച രാവാണ് ചേലേരിയിൽ നടക്കുന്ന പരിപാടിയിൽ വെച്ച് നമുക്ക് സ്വലാത്ത് ചൊല്ലണോ, നമുക്ക് മറ്റു കർമ്മങ്ങൾ ചെയ്യണം. അല്ലാ നീ തൗഫീഖ് നൽകണേ റഹ്മാനേ. ഞാൻ നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ റമദാൻ വരുന്നതിന് മുമ്പ് തന്നെ റമദാനിനെ സ്വീകരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും നമ്മൾ നടത്തിയിരിക്കണോ. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരുപക്ഷേ വൈകി വന്ന ആളുകൾ കേട്ടിട്ടുണ്ടാവുകയില്ല. നിങ്ങളുടെ വീടുകളിലേക്ക് ആവശ്യമായ അരികള്, അതുപോലെ തന്നെ അടിപൊരിക്ക അതെ അരികൾ പൊടിക്കലുകള്, അതുപോലെ മുളക് പൊടിച്ചു വെക്കല്, അതുപോലെ വീട്ടിലേക്ക് ഒരു മാസത്തേക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങാൻ കഴിവുള്ളവര് നേരത്തെ തന്നെ അത് വാങ്ങി റെഡിയാക്കി വെച്ചാൽ അത്യാവശ്യം സാധനങ്ങള് വാങ്ങേണ്ടതൊഴികെ മറ്റു സാധനങ്ങളെല്ലാം നേരത്തെ വാങ്ങി വെച്ചാൽ എത്രത്തോളം എന്ന് പറഞ്ഞാൽ പെരുന്നാളിനേടേണ്ടി വരുന്ന പെരുന്നാളിന്റെ ഡ്രസ്സടക്കം നമ്മളൊന്ന് വാങ്ങി വെച്ചാൽ അത് സമൂഹത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ വലുതാണ്. അതുകൊണ്ട് ഒരുപാട് റമദാൻ എന്ന മാസം പൂർണ്ണമായി അള്ളാഹുവിന്റെ ഇബാദത്തിലായി ദിക്റിലും ഖുർആനിലുമായി നന്മയിലായി സമയം ചെലവഴിക്കാൻ നമുക്ക് കഴിയും. അതേസമയത്ത് റമദാൻ മാസത്തിൽ നല്ല നല്ല ഖുർആൻ ഓതേണ്ട സമയത്ത് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോകുന്ന തിരക്കുകളിലായാൽ അവസാനത്തെ പത്തുകളിലെ ആ പവിത്രമായ ദിവസങ്ങളിലെ അതേ അങ്ങാടികളിലേക്ക് ഇറങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടായാൽ അത് റമദാനിനെ ബഹുമാനിക്കുന്നതിന് കോട്ടം വന്നു പോകുമോ എന്ന് നമ്മൾ പേടിക്കണേ. അതുകൊണ്ട് എല്ലാ വർഷങ്ങളിൽ റമദാനിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ മദനീയ കുടുംബങ്ങളെ ഈ റമദാനിൽ ഒരു ചെറിയ ഒരു മാറ്റം നമ്മൾ കാണിച്ചാൽ പെരുന്നാളിലിടേണ്ട വസ്ത്രം ഇപ്പോൾ തന്നെ ഞാൻ സാധുവായ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. എല്ലാവരും അങ്ങനെയായാൽ ഇൻഷാല്ലാ കുടുംബത്തിന് കൂടി പെരുന്നാളിലേക്ക് ഇടേണ്ട ഡ്രസ് ഇപ്പോൾ തന്നെ നമ്മൾ വാങ്ങിച്ചു വെച്ചാൽ ഇൻഷാല്ലാ കഴിവുള്ളവർക്ക് സാധിച്ചു എന്ന് വരാം. ഒരുപക്ഷെ ഉസ്താദെ റമദാനിൽ എന്തെങ്കിലും കിട്ടിയാൽ മാത്രമേ അതിന് കഴിയൂ എന്ന് കരുതുന്നവരുണ്ടാവാം. അവരുടെ വിഷയത്തിൽ ഞാൻ ഇടപെടുന്നില്ല. എന്നാലും കഴിവതും വേഗവും റമദാനിന്റെ അവസാനത്തെ പത്ത് വരുന്നതിന് മുമ്പ് തന്നെ അവരും അതെല്ലാം വാങ്ങി റമദാൻ പൂർണ്ണമായി ഇബാദത്തിന് വേണ്ടി ഒഴിഞ്ഞു വെക്കുന്ന ഒരു മാസമായി മാറ്റണം.